ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസ് ദിനങ്ങളിലേക്ക് സ്വാഗതം. കർത്താവിൽ പ്രിയ സ്നേഹിതരെ, ഇന്നത്തെ ചിന്തയ്ക്കായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 31 പ്രകാരം വായിക്കുന്നു. ഞാൻ എൻ്റെ കാര്യം ഞാൻ തന്നെ, സാക്ഷ്യം പറഞ്ഞാൽ ആ സാക്ഷ്യം സത്യമാവില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ വചനത്തിൽ യേശുവിൻ്റെ ഈ വാക്കുകൾ ഒരു പ്രധാന സത്യത്തിലേക്കാണ് ഇരിക്കുന്നത്. യേശു തന്നെയാണ് ദൈവപുത്രൻ എന്നെങ്കിലും താൻ സ്വയം മഹത്വപ്പെടുത്തുവാൻ ഒരു നിമിഷവും ശ്രമിച്ചില്ല. നമ്മുടെ ഇന്നത്തെ ലോകത്ത് സ്വയം പ്രശംസിക്കുന്നത് സാധാരണമാണ്. ലോകം നമ്മെ നോക്കാതെ പോവാം, പക്ഷെ ദൈവം നമ്മെ അംഗീകരിക്കുന്നു. അതാണ് ഏറ്റവും വലിയ സാക്ഷ്യം. ഈ ക്രിസ്മസ് ദിനത്തിൽ ദൈവത്തിന് നമ്മുടെ പ്രവൃത്തികൾ സാക്ഷ്യമായി മാറുവാൻ സാധ്യമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ക്രിസ്മസ് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.